ബഹിരാകാശത്തെ ഏറ്റവും നിഗൂഢമായ ബ്ലാക്ക് ഹോളിന്റെ യഥാർത്ഥ ശബ്ദം നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? അതെ, കേൾക്കുമ്പോൾ ഭയം തോന്നാം. പക്ഷേ നാസയിലെ ശാസ്ത്രജ്ഞർ ഒരു ബ്ലാക്ക് ഹോളിൽ നിന്നുള്ള യഥാർത്ഥ ശബ്ദം ഈ അടുത്ത കാലത്ത് പുറത്തുവിട്ടിട്ടുണ്ട്. നമുക്കറിയാം, സ്പേസ് എന്ന് പറയുന്നത് ഒരു ശൂന്യതയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ശബ്ദം സഞ്ചരിക്കില്ല. പിന്നെ എങ്ങനെയാണ് ശാസ്ത്രജ്ഞർ ഈ ശബ്ദം ക്യാപ്ചർ ചെയ്തത്? അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ബ്ലാക്ക് ഹോൾ സ്ഥിതി ചെയ്യുന്ന പേഴ്സിയസ് ഗാലക്സി ക്ലസ്റ്ററിൽ വലിയ തോതിൽ ഗ്യാസും പ്ലാസ്മയും അടങ്ങിയിട്ടുണ്ട്. ഈ ഗ്യാസിലൂടെ ബ്ലാക്ക് ഹോൾ പുറത്തുവിടുന്ന പ്രഷർ തരംഗങ്ങൾ കടന്നു പോകുമ്പോൾ അവിടെ വലിയ രീതിയിലുള്ള ശബ്ദ തരംഗങ്ങൾ രൂപപ്പെടും. അതുകൊണ്ട് തന്നെ നാസയുടെ ചന്ദ്ര എക്സ് ടെലിസ്കോപ്പ് ഉപയോഗിച്ച് ഈ തരംഗങ്ങളെ അവർ കൃത്യമായി ക്യാപ്ചർ ചെയ്തു. പക്ഷേ ഒരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ, ഈ ശബ്ദം മനുഷ്യർക്ക് കേൾക്കാൻ പറ്റുന്നതിലും 57 ഒക്ടീവ് താഴെയുള്ള ഭയങ്കര ലോ ഫ്രീക്വൻസി ഉള്ള ഒരു ശബ്ദമായിരുന്നു. അതുകൊണ്ട് തന്നെ ശാസ്ത്രജ്ഞർ സ്പെഷ്യൽ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് ഈ ശബ്ദത്തെ മനുഷ്യർക്ക് കേൾക്കാൻ കഴിയുന്ന തരത്തിലുള്ള ശബ്ദമാക്കി മാറ്റി. ആ ഒരു ശബ്ദമാണ് നിങ്ങൾ ഇനി കേൾക്കാൻ പോകുന്നത്.